ನಮಸ್ಕಾರ ವೀಕ್ಷಕರೇ, ನ್ಯೂಸುದ್ದಿ ವಾಹಿನಿಗೆ ನಿಮಗೆಲ್ಲ ಸ್ವಾಗತ. ಧಾರ್ಮಿಕ ವಿಚಾರಗಳಲ್ಲಿ ಯಾವುದೂ ಕೂಡ ಚ್ಯುತಿಯನ್ನ ಬಾರದಂತೆ ಹಿರಿಯರಿಂದ ಬಂದಂತಹ ಅನಾದಿ ಕಾಲದಂತ ಬಂದಂತಹ ಸಂಪ್ರದಾಯವನ್ನ ಉಳಿಸಿಕೊಳ್ಳುತ್ತಾ ಯಾವ ರೀತಿ ಈ ಸಂಪ್ರದಾಯವನ್ನ ಇಲ್ಲಿ ನಡೆಸಲಾಯಿತು ಎಂಬುದನ್ನು ನೋಡಿದ್ರಲ್ಲ. ಈ ಸುಂದರ ಧಾರ್ಮಿಕ ವಿಚಾರವನ್ನ ನಮಗೆ ತಿಳಿದು ಬಂದಂತಹ ಮಾಹಿತಿಯನ್ನ ಸಂಗ್ರಹಿಸಿ ನಿಮ್ಮ ಮುಂದೆ ಇಡುವಂತಹ ಪ್ರಯತ್ನವನ್ನ ನಾವಿಲ್ಲಿ ಮಾಡಿದ್ದೇವೆ. ನಮ್ಮ ಉದ್ದೇಶವಿಷ್ಟೇ, ದೈವ ದೇವಸ್ಥಾನ ಧಾರ್ಮಿಕ ಕಾರ್ಯಕ್ರಮ ಯಾಕೆ ನಡೆಯುತ್ತದೆ, ಅಲ್ಲಿಯ ನೈಜವಾದ ನಡೆಯನ್ನು ನಿಮ್ಮಲ್ಲಿಗೆ ಪ್ರಾಮಾಣಿಕವಾಗಿ ತಲುಪಿಸಿ ಆ ಕ್ಷೇತ್ರದ ಪಾವಿತ್ರ್ಯತೆಯನ್ನು ಉಳಿಸಿ ಬೆಳೆಸಿ ಸನಾತನ ಸಂಸ್ಕೃತಿಯನ್ನ ನಮ್ಮಿಂದಾದರ ಮಟ್ಟಿಗೆ ಪೋಷಿಸುವುದಾಗಿದೆ ನಮ್ಮ ಉದ್ದೇಶ. ನಮ್ಮ ಈ ಪ್ರಯತ್ನದಲ್ಲಿ ನಿಮ್ಮ ಸಹಕಾರವು ಸಿಕ್ಕಿದರೆ ಹಾಗೂ ಈ ಮಾಹಿತಿ ನಿಮಗೆ ಇಷ್ಟವಾಗಿದ್ದರೆ ದಯವಿಟ್ಟು ನಮ್ಮ ಚಾನಲನ್ನು ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ ಪ್ರೋತ್ಸಾಹಿಸಿ. ಅದೇ ರೀತಿ ಇಂಥ 10 ಹಲವು ಕ್ಷೇತ್ರದ ಬಗ್ಗೆ ಸಂಪೂರ್ಣ ಮಾಹಿತಿಯನ್ನು ತಿಳಿದುಕೊಳ್ಳಲು ಪಕ್ಕದಲ್ಲೇ ಇರುವ ಬೆಲ್ ಐಕಾನ್ ಬಟನ್ ಅನ್ನು ಪ್ರೆಸ್ ಮಾಡಲು ಮರೆಯದಿರಿ. padijnar chaamundi devanam nartana sevana ഞങ്ങൾ അപേക്ഷിക്കില്ല. ആ പ്രയുക്ത എന്തായാലും ഏറെക്കുറെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കണ്ടിട്ടല്ല, ഞങ്ങളെ പൂർവ്വ ಹಿರಿಯಮ್ಮರ ಚಾಕಿರನ್ನ ಕಂಡಿಟ್ಟು ಒರಿಕುತ್ತು ಪಲ್ಲಾಡ ಬೆಚ್ಚಿಟ್ಟು ಎಡಮಾಯಂಗಳು ಬಲಮಾಯಂಗಳು ಬಲಮ ಕೈಯೇಟಿಟ್ಟು 6 ಕೋಟಿ ಕುಟ್ಟಂ 101 ಭಯತನ ನೀಕಿಟ್ಟು ಬಲಭಾಗದಲ್ಲಿ ಶೇಷಪಟ್ಟಿಟ್ಟು ಇನ್ನತೆ ಕಾರ್ಯತನ ಚಂದದಲ್ಲಿ ನೆರವೇರಿಸಿದ ಪುಣ್ಯ ಕೀರ್ತಿ.
ആയതുകൊണ്ട് അല്പം മാത്രമായിരിക്കുന്നതായ വൈകിയ വേള തന്നെയാണ് അല്ലേ ചങ്ങാതി. അപ്പോഴും അകരെ മേഘിന മനത്തറവാടാധാരമായിട്ട് നമ്മളെന്നിരിക്കുന്നതായ അനുഭവത്തിങ്കിൽ നിന്നിട്ട് തൊട്ടാൽ പൊള്ളുന്നതായ വസ്തുക്കളൊക്കെ ആരും തൻ്റെതായിരിക്കുന്നതായ ബാലക്കിടാങ്ങൾ ഭക്തിപൂർവം കൊണ്ടുപിടിച്ചിരിക്കുന്നതായ കാലകളിയാട്ടം. ആ കളിയാട്ടത്തിങ്കിൽ ഒന്ന് എന്നിരിക്കുന്നതായ അക്ഷരത്തിൽ നിന്ന് തുടങ്ങുന്നു. ഐശ്വര്യമായിട്ടോ മുന്നോട്ട് വെച്ച കാലുകൾ മുന്നോട്ട് തന്നെ വച്ചുകൊണ്ട് ഇനിയൊന്നും പിന്നോട്ട് നോക്കുവാൻ ഇടവരുത്താതെ അകരെ മുന്നോട്ട് നല്ല രീതിയിൽ പാഞ്ഞു പോകുന്നതായ നേരത്ത്, അകരെ പാഞ്ഞും നടന്നും നീങ്ങുന്നതായ നേരത്ത് പാദങ്ങൾക്ക് കൈകാലുകൾക്ക് ബലത്തെ കൊടുത്തിട്ട് അവർ ഏത് ലക്ഷ്യമെന്നിരിക്കുന്നതായ അനുഭവത്തിലൂടെ കർമ്മമാകുന്ന വഴിയിൽ സാധന ചെയ്ത് മുന്നോട്ട് നീങ്ങി പോകുമ്പോൾ അവിടെ താങ്ങും തണലുമായിട്ട് നമ്മളെന്നിരിക്കുന്നതായ അനുഭവം വേണം അല്ലേ ചാമുണ്ടി? ഉണ്ടോ? അതേ പ്രകാരം ആവത് കാലം വരെ ഭൂമണ്ഡലത്തിൽ തൻ്റെതായിരിക്കുന്ന ബാലക്കിടാങ്ങൾ ഏത് പ്രകാരം ഞങ്ങളെ വധിച്ചു പോരുന്നുവോ അതേ പ്രകാരം അവർക്കുള്ളതായ ഐശ്വര്യത്തെ ഒക്കെതിനാലും ഇഷ്ടവരദാനമായിട്ട് നമ്മൾ എടുത്തു കൊടുക്കാം. ನಮ್ಮ ಕೊಂಡು ಕೊಟ್ಟನ ಅವರದೇ ಪುನಗ ಈ ಕುಟುಂಬ ಸರಗೆ ಪುನಗ ನಮ್ಮ 3 ಗಂಟೆ ಬಳಿ ಕೊಡ್ತಾರೆ ಸಂತಾದ ಕೊರೋಣ ಅವೇ ಪ್ರಕಾರ ಎನ್ನ ಕೂತೊಂದು ಕೂತಳು ಅಂಚೆ ಐನು ವಾಗದ ಮಂಚ ಬರ್ತಾವ ಆ ಪ್ರಕಾರ ಕಂಡನ ಅವೇ ಪ್ರಕಾರ ನಿಖಲ ಸಣ್ಣ ನಡಪಾದವರಿಗೆ ಪಡೆದ ಚಾವನ್ ಬಪ್ಪಾದ ಅಂಚ ಅನ್ನ ಕೊಂಡು ಕೊಟ್ಟ ಅವರ ಸ್ವಂತ ಅಲ್ಕೊಂಡ್ವೆ ಅಂಚ ಅವಲಾಂಡ ഞാനും കന്യാപരാന്തരും എൻ്റെ ചങ്ങാതിയും ഒത്തരാശികൾ നിലവഴക്കം ചെയ്തു പോരുന്നതായ ഈ വേളയിൽ അല്പമാത്രമായിരിക്കുന്നതായ തറവാട് ഞങ്ങളൊന്ന് കരകയറ പ്രകാരമാവട്ടെ. കൈയെടുക്കട്ടോ. ನೀರು ಮೈತು ಕೊಡಿ ಹಾಜಾಡ್ತಲಾಗ ಕಣ್ಣು ಚಾಮುಂಡಿ ಬರ್ಪಾಲ್ ಬರ್ಕೊಂಡ್ಬೆ ಪೇರ ಮಟ್ಟ ಸಂತ ಹೊಲ್ಕೊಂಡ್ಬೆ ಪೇರ ಮಟ್ಟ ಸಂತ ಹೊಲ್ಕೊಂಡ್ಬೆ ಪೇರ ಮಟ್ಟ ಸಂತ ಹೊಲ್ಕೊಂಡ್ಬೆ നിലവഴക്കം ചെയ്തു. ഇന്ന് തറവാട് കുടുംബാധികന്മാർ നമ്മളെന്നിരിക്കുന്നതായ കോലസ്വരൂപങ്ങൾക്ക്
നമ്മളിരിക്കുന്നതായ ഭക്തി ചൈതന്യങ്ങൾക്ക് അല്പമാത്രമായിരിക്കുന്നതായ ക്ഷീരത്തെ കൊടുത്തു തൃപ്തി വരുത്തണമെന്ന് കണ്ടു കഴിഞ്ഞു. അങ്ങനെയുള്ളതായ ക്ഷീരം മനമധുരമായിട്ട് നമ്മൾ മൂവരും ഒരുപോലെ ഒത്തൊരാശീലങ്ങളിൽ നിന്നിട്ട് അത് സേവിച്ചു. അതിൻ്റേതായിരിക്കുന്നതായ കുളിർമ തൻ്റേതായിരിക്കുന്നതായ കുടുംബാധികന്മാർക്ക് അങ്ങനെ ആയുരാരോഗ്യ സൗഖ്യത്തെ കൊടുത്തിട്ട് ഉടുക്കുന്ന തുകിലിനും കുടിക്കുന്ന കഞ്ഞിക്കും വിഷ്ണക്കേട് വരുത്താതെ എന്നെന്നും ഒരുപോലെ പരിപാലിച്ചു പോരേണ്ടതായ അനുഗ്രഹം നമ്മളെടുത്ത് കൊടുക്കാം. ഏതാനും ചൊല്ലുന്നില്ല ഞാൻ കളിപ്പന്തലും ഭേദമായിട്ട് പങ്കെടുക്കുന്നുണ്ടോ? ഇപ്പോൾ ഇങ്ങനെ അന്തർദാനമല്ലേ? ആരാണ് അന്തർദാനം ആദ്യം? എൻ്റെ ചങ്ങാതിയല്ലേ? അതിന് ശേഷമല്ലേ ഞാൻ അല്ലേ? അതിവിടെ പെട്ടിങ്ങനെയാവും കേട്ടോ. ഇനി അവിടെ ഇത് പെട്ടിങ്ങനെയാക്കാൻ പറ്റും കേട്ടോ. ಧೈರ್ಯದನ್ನು ಕೊಡುವಂತ ನನ್ನ ಪಾಠಿಸುತ್ತೆ ಸಂತೋಷ ಅಂತ ഇതുവരെ നടന്നതുമല്ലേ നാളെ നടക്കേണ്ടതായിരിക്കുന്നതായ ഭാഗ്യമല്ലേ വിഷ്ണുവും ഞാനും അതുകൊണ്ട് അങ്ങാടി കുടിക്കാത്തിരിക്കുന്ന അവകാശത്തവണ നീയും അല്ലേ കുടുംബാദിമാർ ഇടങ്ങും വഴി തെറ്റി പോകുന്നത്രയും എന്തെങ്കിലും നീറ് വയ്ക്കെത്തിക്കേണ്ടായിരിക്കുന്ന അനുഭവത്തിൽ അതെ ചാമുണ്ടി